ഇന്നത്തെ കാലത്ത് മിക്കവരെയും നമ്മളെ എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് വിയർപ്പ് നാറ്റം. പ്രത്യേകിച്ചും വേനൽക്കാലമായതിനാൽ ഈ പ്രശ്നം കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും കൂടുന്നുണ്ട്. ശരീരം അമിതമായി ചൂടാകുന്നത് മൂലമുണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കാനാണ് ചർമ്മത്തിലെ വിയർപ്പ് ഗ്രന്ഥികൾ, അതായത് അപ്പോക്രീൻ എക്രീൻ ഇങ്ങനെ രണ്ട് ഗ്രന്ഥികൾ കൂടുതൽ വിയർപ്പ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഈ വിയർപ്പ് ബാഷ്പീകരിക്കാനായി കൂടുതൽ താപം ഉപയോഗിക്കപ്പെടുമ്പോൾ ശരീരം തണുക്കുന്നു. അതുകൊണ്ട് ഈ വിയർപ്പ് ഒരു ശല്യക്കാരനല്ല എന്ന് മനസ്സിലാക്കുക. സത്യത്തിൽ വിയർപ്പിന് ഒരു ഗന്ധവുമില്ല എന്നതാണ് യാഥാർത്ഥ്യം. ജലവും ലവണങ്ങളും അടങ്ങിയ വിയർപ്പ് ചർമ്മോപരിതലത്തിൽ വ്യാപിച്ച് നനഞ്ഞ് അവിടെയുള്ള അഴുക്കും അണുക്കളുമായി പ്രവർത്തിക്കുമ്പോഴാണ് ദുർഗന്ധമുണ്ടാകുന്നത്. വിയർപ്പ് ചർമ്മത്തിലും വസ്ത്രത്തിലുമൊക്കെ കൂടുതൽ നേരം തങ്ങി നിന്ന് ബാക്ടീരിയകളുമൊക്കെയായി പ്രവർത്തിച്ച് ഹൈഡ്രജൻ സൾഫൈഡ് പോലുള്ള വാതകങ്ങൾ ഉൽപ്പാദിപ്പിക്കുമ്പോഴാണ് വിയർപ്പ് നാറ്റം അസഹ്യമാകുന്നത്. പാരമ്പര്യമായും രോഗങ്ങൾ മൂലവും അമിതമായി വിയർക്കുന്നവരുണ്ട്. ചില പ്രത്യേക മരുന്നുകൾ കഴിക്കുമ്പോൾ വിയർപ്പ് നാറ്റം കൂടുന്ന അവസ്ഥയുമുണ്ട്. അത്തരക്കാരൊക്കെ കൃത്യമായ ചികിത്സ എടുക്കാനും വൈദ്യനിർദ്ദേശം തേടാനും ശ്രദ്ധിക്കണം. ശരീരത്തിൽ ഉപയോഗിക്കുന്ന സുഗന്ധദ്രവ്യങ്ങൾ അമിതമാകുമ്പോഴും ജൈവഘടന മൂലവും ശരീര ദുർഗന്ധമുണ്ടാകും. ചില കാര്യങ്ങളിൽ ശ്രദ്ധിക്കുകയാണെങ്കിൽ വിയർപ്പിൽ നിന്നും നമുക്ക് കുറേയൊക്കെ രക്ഷപ്പെടാൻ സാധിക്കും. ശരീരത്തിൽ വെള്ളം കൂടുതലുണ്ടെങ്കിൽ ശരീര താപനില കുറയ്ക്കാൻ സഹായിക്കും. അതുവഴി വിയർപ്പിന്റെ അളവും നിയന്ത്രിക്കാം. ദിവസവും 6 മുതൽ 8 ഗ്ലാസ് വരെ വെള്ളം കുടിക്കുന്നത് ഒരു ശീലമാക്കുക. കടുത്ത മാനസിക സമ്മർദ്ദമാണ് അമിത വിയർപ്പിന് മറ്റൊരു കാരണം. ടെൻഷനും സമ്മർദ്ദവും വിയർപ്പ് ഗ്രന്ഥികളെ ഉത്തേജിപ്പിക്കും. അത് നന്നായി വിയർക്കാൻ ഇടയാക്കുകയും അതിനാൽ എപ്പോഴും സന്തോഷമായിരിക്കാൻ ശ്രമിക്കുക. പിന്നെ നാം കഴിക്കുന്ന കാപ്പിയിലെ കഫീൻ ആകാംക്ഷ വർദ്ധിപ്പിക്കുന്ന ഒരു സാധനമാണ്. ഇത് ശരീരം നന്നായി വിയർക്കാൻ ഇടയാക്കും. അതിനാൽ കഫീൻ അടങ്ങിയ ആഹാരം ഒഴിവാക്കുക. വിയർപ്പ് നിയന്ത്രിക്കാൻ പ്രകൃതിദത്തമായ മാർഗമാണ് യോഗ. വിയർപ്പ് ഗ്രന്ഥികളെ തളർത്തുന്നത് വഴി അമിതമായി വിയർക്കുന്നത് ഒഴിവാക്കുന്നു. ചില ഡിയോഡറൻറ്റുകൾ സ്കിന്നിൽ ബാക്ടീരിയ വളരുന്നതിന് ഇടയാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ശരീരത്തിന് യോജിക്കുന്ന തരത്തിലുള്ള ഡിയോഡറൻറ്റുകളും സോപ്പുകളും ഉപയോഗിക്കുക. ചൂടുവെള്ളത്തിൽ കുളിക്കുമ്പോൾ ശരീരത്തിൻ്റെ ചൂടും കൂടാനിടയുണ്ട്. ഇത് ശരീരം വിയർക്കാൻ കാരണമാകുന്നു. ഇനി മദ്യം, മയക്കുമരുന്ന്, സിഗരറ്റ് എന്നിവയുടെ ഉപയോഗം വിയർപ്പ് നിയന്ത്രിക്കാനുള്ള ശരീരത്തിൻ്റെ കഴിവ് കുറയ്ക്കുന്നു. അതിനാൽ ഇത്തരം സാധനങ്ങൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് ഉത്തമം. നൈലോൺ, പോളിസ്റ്റർ എന്നിവ ഉപയോഗിച്ച് നിർമ്മിച്ച വസ്ത്രങ്ങൾ ഒഴിവാക്കുക. കോട്ടൺ വസ്ത്രങ്ങൾ മാത്രം ധരിക്കുക. ഗുണമേന്മയുള്ള കോട്ടൺ തുണികൾ ഉപയോഗിച്ച് നിർമ്മിച്ച അടിവസ്ത്രങ്ങൾ ഉപയോഗിക്കുക. ഇത് ശരീരത്തിലെ വിയർപ്പിനെ വലിച്ചെടുത്ത് ബാഷ്പീകരണം എളുപ്പത്തിലാക്കുന്നു. നല്ല ചൂടുള്ള സമയത്ത് പുറത്തിറങ്ങുമ്പോൾ ഒരു തൊപ്പി തലയിൽ ഉണ്ടായിരിക്കണം. കൂടാതെ കണ്ണുകളെ ചൂടിൽ നിന്നും രക്ഷിക്കാൻ സൺഗ്ലാസ് ഉപയോഗിക്കുന്നതും നല്ലതാണ്. നേരിട്ട് വെയിലേൽക്കുന്ന ഭാഗങ്ങളിൽ സൺസ്ക്രീൻ ലോഷനുകൾ ഉപയോഗിക്കുന്നത് ചർമ്മത്തിന് സംരക്ഷണം നൽകും. കലാമിൻ, സിങ്ക്, ഓക്സൈഡ് എന്നിവ നല്ലതാണ്. നമ്മുടെ വെളിച്ചെണ്ണയും ഏറ്റവും ഉത്തമമാണ്. ഭക്ഷണത്തിനും വിയർപ്പ് നിയന്ത്രിക്കാൻ കഴിവുണ്ട്. നന്നായി വേവിച്ച ഭക്ഷണങ്ങൾക്ക് പകരം പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവ ധാരാളം കഴിക്കുക. കൂടാതെ എല്ലാ ധാന്യ ആഹാരങ്ങളും വിയർപ്പ് കുറയ്ക്കുന്നതിന് സഹായിക്കുന്നു. ചൂട് കാപ്പി, ചായ എന്നിവ കഴിക്കുന്നതിന് പകരം ഫ്രഷ് ജ്യൂസോ തണുത്ത വെള്ളമോ കഴിക്കുന്നത് ശരീരത്തിൻ്റെ ഊഷ്മാവ് നിയന്ത്രിക്കാൻ സഹായിക്കും. ഇത് അമിത വിയർപ്പ് ഒഴിവാക്കാനും സഹായിക്കുന്നതാണ്. ശരീര ദുർഗന്ധം അകറ്റാനുള്ള ചില പൊടിക്കൈകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായിട്ട് 1 ടീസ്പൂൺ ഹൈഡ്രജൻ പെറോക്സൈഡ് 8 ഔൺസ് വെള്ളത്തിൽ ചേർത്ത് നേർപ്പിച്ചെടുത്തത് ഉപയോഗിച്ച് കക്ഷം തുടയ്ക്കുക. ഇത് ദുർഗന്ധമുണ്ടാക്കുന്ന അണുക്കളെ നശിപ്പിക്കാൻ സഹായിക്കും. ഇത് പരീക്ഷിച്ചു നോക്കുന്നതിന് മുൻപ് അലർജി ഉണ്ടോ എന്നറിയാൻ ചെറിയ ഭാഗത്ത് പരീക്ഷിക്കുന്നത് നല്ലതാണ്. വിയർപ്പ് നാറ്റം അകറ്റുന്നതിന് വ്യക്തി ശുചിത്വം പാലിക്കുന്നത് ഏറെ അത്യാവശ്യമാണ്. ദിവസവും 2 നേരം കുളി പതിവാക്കുക. കുളി കഴിഞ്ഞ് മുഷിഞ്ഞ വസ്ത്രങ്ങൾ തന്നെ വീണ്ടും ധരിക്കാതിരിക്കുക. പകരം വൃത്തിയാക്കിയ വസ്ത്രങ്ങൾ തന്നെ കുളി കഴിഞ്ഞ് ധരിക്കാൻ ശ്രദ്ധിക്കുക.
കുളിക്കുന്നതിന് മുമ്പ് അയഡിൻ പുരട്ടിയ ബ്രഷ് കൊണ്ട് കക്ഷം ഉരച്ച് വൃത്തിയാക്കുക. കുളി കഴിഞ്ഞ് ഡിയോഡ്രൻ്റ് പോലുള്ളവ ഉപയോഗിക്കുക. കക്ഷങ്ങളിൽ ബേക്കിംഗ് സോഡ പുരട്ടുക. ബേക്കിംഗ് സോഡ പുരട്ടിയ ശേഷം നാരങ്ങ നീര് തേക്കുക. അത് കഴിഞ്ഞ് ഒലിവെണ്ണ ഉപയോഗിച്ച് തുടയ്ക്കുകയാണെങ്കിൽ വിയർപ്പ് നാറ്റം ഒരു പരിധിവരെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കുന്നതാണ്. ഇനി നാരങ്ങനീര് വെള്ളത്തിൽ ചേർത്ത് കക്ഷത്തിൽ പുരട്ടിയ ശേഷം വസ്ത്രം ധരിക്കുന്നത് ദുർഗന്ധം പരത്തുന്ന അണുക്കളെ ചെറുക്കാൻ സഹായിക്കും. കുളി കഴിഞ്ഞ ശേഷം കക്ഷത്തിൽ ആപ്പിൾ സിഡർ വിനെഗർ പുരട്ടാവുന്നതാണ്. മാനസിക സമ്മർദ്ദം വിയർപ്പ് ഗ്രന്ഥികളെ ഉത്തേജിപ്പിക്കുന്നതിനാൽ വിയർപ്പ് ഉത്പാദിപ്പിക്കുന്നതിന് കാരണമാകുന്നു. മാനസിക സമ്മർദ്ദം കുറയ്ക്കാനുള്ള വഴികൾ തേടുക. കൊഴുപ്പേറിയ ഭക്ഷണം, വറുത്തതും പൊരിച്ചതുമായ വിഭവങ്ങൾ, രൂക്ഷ ഗന്ധമുള്ള വെളുത്തുള്ളി, സവാള പോലെയുള്ള ഭക്ഷണങ്ങൾ എന്നിവ ഒഴിവാക്കുക. ബി കോംപ്ലക്സ്, സിങ്ക്, മാഗ്നീഷ്യം സപ്ലിമെൻറ്റുകൾ കഴിക്കുക. ഇതിനു മുൻപ് ഒരു ഡോക്ടറുടെ നിർദ്ദേശം തേടുക. ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു പരിധിവരെ നമുക്ക് വിയർപ്പിൻ്റെ ദുർഗന്ധത്തെ നിയന്ത്രിക്കാൻ കഴിയും.